ഫ്രണ്ട്സ് അസ്സലാമു അലൈക്കും ഉമ്മച്ചി കുട്ടീസ് വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം ഇന്ന് ഞാൻ വന്നിരിക്കുന്ന വളരെ സിമ്പിളായിട്ട് തയ്യാറാക്കാൻ പറ്റുന്ന ഒരു വെറൈറ്റി ആയിട്ടുള്ള കിഴങ്ങറിയുടെ റെസിപ്പി ആയിട്ടാണ് നിങ്ങൾ ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിട്ട് കാണാൻ ശ്രമിക്കാം എന്നിട്ട് ഞാൻ ഇവിടെ കുറച്ച് ചെറിയ കിഴങ്ങ് എടുത്തിട്ടുണ്ട് അപ്പോൾ നല്ലപോലെ വേവിച്ചെടുക്കാം എന്നിട്ട് നമുക്ക് ഇതിൻ്റെ തൊലി കളഞ്ഞതിന് ശേഷം നമുക്കൊരു സൈഡിലേക്ക് മാറ്റി വെക്കാം ചെറിയ കിഴങ്ങ് എടുക്കണം എന്നാൽ ഇതിന് ടേസ്റ്റ് കാണത്തുള്ളൂ ഇപ്പോൾ തയ്യാറാക്കാൻ വേണ്ടി ഞാൻ ഒരു പാനിലേക്ക് 4 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചെടുക്കുകയാണ് ഇതിലേക്ക് നമുക്ക് 1 ടീസ്പൂൺ കടുകും 1 ടീസ്പൂൺ ചെറുജീരകവും ഇട്ട് കൊടുക്കാം ചെറുജീരകം തന്നെ ഇട്ട് കൊടുക്കണം പൊടിച്ചിട്ട് കൊടുക്കല് ഇനി നമുക്കിതിൻ്റെ കളറ് ചെറുതായിട്ട് ഇനി ചേഞ്ച് ചെയ്യുന്നിടം വരെ നമുക്ക് നല്ലപോലെ വഴറ്റിയെടുക്കാം ഇതിലേക്ക് വേണ്ടത് 1 സവാള ഇതുപോലെ ചെറുതായി അരിഞ്ഞതാണ് അത് നമുക്ക് ഇട്ട് കൊടുക്കാം എന്നിട്ട് ഒരു ലൈറ്റ് കളർ വരുന്ന ലൈറ്റ് ബ്രൗൺ കളർ വരുന്ന നമുക്ക് നല്ലപോലെ വഴറ്റിയെടുക്കാം ഇനി ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ടതിന് ശേഷം മിക്സ് ചെയ്യാം ഇനി ഇതിലേക്ക് വേണ്ടത് ഒരു ചെറിയ തക്കാളി ചെറുതായി അരിഞ്ഞതാണ് അതും കൂടി ഇട്ടതിന് ശേഷം നമുക്ക് ഇതിൻ്റെ പച്ചമണം മാറുന്നിടം വരെ നല്ലപോലെ വഴറ്റിയെടുക്കാം ഇനി ഇതിലേക്ക് വേണ്ടത് 2 ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ആണ് ഇത് ഇടുകയാണെങ്കിൽ കറിക്ക് നല്ല ടേസ്റ്റ് ഉണ്ടാവും ഇനി വേണ്ടത് 1 ടേബിൾ സ്പൂൺ മുളക് പൊടി 1 ടീസ്പൂൺ മല്ലിപ്പൊടി 1 ടീസ്പൂൺ 1/2 ടീസ്പൂൺ ചെറുജീരകം പൊടിച്ചത് 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി അതുപോലെ തന്നെ 1/2 ടീസ്പൂൺ ഗരം മസാല ഇതെല്ലാം ഇട്ടതിന് ശേഷം നമുക്ക് നല്ലപോലെ മിക്സ് ചെയ്യാം ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ വേവിച്ച തോലിയെല്ലാം കളഞ്ഞ് മാറ്റി വെച്ചിരിക്കുന്ന കിഴങ്ങിട്ടിലേക്ക് ഇട്ട് കൊടുക്കാം അതിനുശേഷം 2.5 കപ്പ് സാദാ വെള്ളം പച്ചവെള്ളം ഒഴിച്ചതിന് ശേഷം നമുക്ക് ഇന്ന് ഇളക്കി കൊടുക്കാം ഈ കിഴങ്ങ് ചെറുതായതുകൊണ്ട് മുറിക്കേണ്ട ആവശ്യമൊന്നുമില്ല എന്നിട്ട് നമുക്ക് ഒരു അടച്ചു വെച്ചിട്ട് 10 മിനിറ്റ് നമുക്ക് വേവിച്ചെടുക്കാം ഇപ്പോൾ 10 മിനിറ്റ് എല്ലാം കഴിഞ്ഞ് കിഴങ്ങിലേക്ക് വീണ്ടും ആ മസാലകളെല്ലാം കീറി നല്ല ടേസ്റ്റ് ഒക്കെ ആയിട്ടുണ്ട് അപ്പം അങ്ങനെ വളരെ സിമ്പിളായിട്ട് തയ്യാറാക്കാൻ പറ്റുന്ന കിഴങ്ങറി ഇവിടെ റെഡി ആയിട്ടുണ്ട് നമുക്ക് രാവിലെ അപ്പത്തിൻ്റെ കൂടെ ആയാലും ചപ്പാത്തിയുടെ കൂടെ ആയാലും പൂരിയുടെ കൂടെ ആയാലും എല്ലാത്തിനും നമുക്ക് വളരെ ടേസ്റ്റി ആയിട്ടുള്ള നല്ല രുചിയാണ് അപ്പത്തിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ വേണ്ടിയായിട്ട് ഇപ്പം എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെടുന്നു വിചാരിക്കുന്നു ഇപ്പം എപ്പോഴും പറയുന്ന പോലെ ലൈക്ക് ചെയ്യുക കമൻറ്റ് ചെയ്യുക ഷെയർ ചെയ്യുക ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരെ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ പ്രസ് ചെയ്യുക അപ്പോൾ എല്ലാവർക്കും അടുത്ത വീഡിയോ ആയിട്ട് വരുന്നിടം വരെ ബൈ അസ്സലാമു അലൈക്കും.